ഇത് നോക്കിയേ, അതാ ഒരു ഗിഫ്റ്റ് വാങ്ങി. ഹനുമാൻ ക്ഷേത്രത്തിന്റെ പ്രസാദം കഴിക്കാൻ വന്നിരിക്കുക ഒരാള്, കണ്ടോ? ടോയ്സ് നോക്കി നടക്കുക റെഡ്മിക്ക്. കപ്പിൾസാണ് ഇവിടെ കൂടുതൽ. ഓരോ സൈഡിലും. എവിടേക്കാണ് വരുന്നേ? കൊത്തം വരികയാണ് ഓടിക്കൊണ്ട്. ചെക്കനാ. ആ അതാ മിന്നു നിന്റെ ഓടുണ്ട്, വെളിക്ക് ഓടുണ്ട്. ആ നീ എന്താണ് ചോദിച്ചാ അവിടെ പോയി നിക്ക്, പൂച്ച വരട്ടെ. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, വാ ഓടി വാ. ആ പൂച്ച വരുമാ, പൂച്ച വരും, പൂച്ച ഓടി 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 വാ. ആ നീ എന്തിനു നിൽക്കണേ? നീ എന്താണ് ചോദിക്കണ്ട. നായിന്റെ അവിടെ നായി. ആ എവിടേക്കാ പോണ കുട്ടിയെ? ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോവാ. ഓഹോ, അവിടെ എന്താ പണി? അങ്ങനൊന്നുമല്ല, എല്ലാ പണിയും ചെയ്യും. കുക്കു അപ്പൊ ബൈ. ആ പുതിയ ഹെൽമെറ്റ് എടുക്കുക, ഞാൻ പഴയ ഹെൽമെറ്റ് എടുക്കാം. വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. അപ്പം നമ്മൾ ഇന്ന് പാലക്കാട് വരെ പോവാണ്. അതിൻ്റെ കുറച്ച് അഡ്മിഷൻസ് പ്രൊസീജിയേഴ്സും പിന്നെ മെഡിക്കൽ കോളേജിൽ ഒന്ന് പോകണം. സോ അതിനുവേണ്ടി നമ്മൾ പാലക്കാട് പോവാണ്. അപ്പോൾ ഒരു കുട്ടി വ്ളോഗ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് എനേബിൾ ദി ബെൽ ഐക്കൺ. ചെറിയൊരു ഷോപ്പിങ്ങും. ആഹാ, അടിപൊളി. ഓക്കെ, അപ്പോൾ നമുക്ക് പാലക്കാട് പോവാം. ഹൈവേയിൽ കയറിയേക്കാണ് നമ്മുടെ പാലക്കാടിലോട്ട് പോകാനായിട്ട്. ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ടായിരുന്നാണ്, അപ്പോൾ പോയില്ലേ, വെട്ടിവിട്ടേക്കാണ്. നമ്മൾ മെഡിക്കൽ കോളേജ് എത്തി. പിന്നെ ടോക്കൺ എടുക്കാൻ വേണ്ടി കുറേ വെയിറ്റ് ചെയ്തു, കുറച്ച് നേരമൊക്കെ കേട്ടോ നമുക്ക് വെയിറ്റ് ചെയ്തു. പിന്നെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം നമുക്ക് ടൈം ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ അവിടെ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു കോട്ടയത്ത് ഫുഡ് കഴിക്കാം. ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കൊറോണയ്ക്കല്ലേ, അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് ആയതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുവന്നേ. അങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ കോട്ടയിൽ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഇത് കോട്ടയുടെ മെയിൻ എൻട്രൻസ് ആയിരുന്നു നിങ്ങൾ അപ്പോഴേ കണ്ടത്. ഇതാണ് നമ്മളുടെ പാലക്കാട് ഫോർട്ട്. എവിടെ? അപ്പോൾ ഇതാണ് നമ്മുടെ പാലക്കാട് കോട്ട. പക്ഷെ അവിടെ ഒരു ആഞ്ജനേയ സ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്താ പറയുക, അവിടെ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തിരക്കിലൂടെ പോകണ്ടെന്ന് വിചാരിച്ചു. നവരാത്രി ഉത്സവം, അതൊക്കെ എന്താണ് പാലക്കാട് കോട്ട. ആ നവരാത്രിയുടെയാണ്. അവിടെ എഴുതി വെച്ച് കണ്ടില്ലേ പൊട്ടക്കണ്ണി? നീ അല്ലേ വീഡിയോ എടുത്ത് ഫസ്റ്റ്? ആ വേണം, അമ്പലം കാണണം നിനക്ക്? അമ്പലം കാണണം.
ഉണ്ടോ? ഇത് പുതിയതായിട്ട് കണ്ടുപിടിച്ച സ്റ്റെയർ കേസ് സ്റ്റെപ്പാണ് കണ്ടോ. മണ്ണിനടി പൂന്തി കിടക്കുകയായിരുന്നു ഇത്രയും കാലം. ഇത് പുതിയതായിട്ട് കണ്ടുപിടിച്ചാണത്. ഇതാണ് ഹനുമാൻ ക്ഷേത്രം. ക്ഷേത്ര കവാടവും ആൾക്കാരൊക്കെ ഇവിടെ ചെരിപ്പൂരി വെച്ചിട്ടാണ് പോവുക. ആ ഡോറ് കണ്ടോ, ഇതാണ് ഹനുമാൻ ക്ഷേത്രം കേട്ടോ. ഇതുവരെ അമ്പലവും ടിക്കറ്റ് എടുത്താലേ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അത്രേ ഇവിടെ പട്ടയം ഇതൊക്കെ കൊടുക്കണം. പിന്നെ സബ് ജയിലാണ്. എന്താണാവോ ടിക്കറ്റിൻ്റെ ഇതുവരെ ഇല്ലാത്തതാണ് കേട്ടോ. അങ്ങനെ ഇത് പൗസായിരുന്നു. ഞാൻ ഇപ്പൊക്കെയാണ് കണ്ടോ. ക്ഷേത്രത്തിൻ്റെ ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ പ്രസാദം കഴിക്കാൻ വന്നിരിക്കുക ഒരാൾ കണ്ടോ. ഉണ്ടോ കഴിക്കുന്നത്. മിന്നു ചില്ലറ ഇല്ലാണ്ട് അവിടെ ഞാൻ തിരഞ്ഞിട്ട് 10 രൂപ കൊടുത്താണ്. മാസ്ക് എടുക്ക്. എന്നാ വേണ്ട. നടന്നേ. കിട്ടി. നമ്മളന്ന് അവിടെ ഇരുന്ന് ഓർമ്മയുണ്ടാ. മഴ വരുമ്പോ എണീറ്റ് മാറൂലേ. എന്നാലും കിടക്കണ നോക്ക്. ഉറങ്ങിക്കടാ. കപ്പിൾസാണ് ഇവിടെ കൂടുതൽ. ഓരോ സൈഡിലും മുക്കിലും മൂലിലും കപ്പിൾസ് തന്നെ ഉള്ളൂ. അവിടെയൊക്കെ നിറയുണ്ട് കേട്ടോ. അത് അപ്പുറത്ത് വേറെ ടിക്കറ്റ് എടുത്ത് കിടക്കാൻ രാപ്പാടി. ഇതാ ബാഗ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നതാണ്. എന്നിട്ട് ഫുഡ് കൊണ്ടുവന്നു. അപ്പോൾ എവിടെ ഇരുന്ന് കഴിക്കുക. അപ്പോൾ എന്തായാലും ഇവിടേക്ക് വരാമെന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ വേണ്ടി വന്നു. ഭക്ഷണം കഴിച്ചു. മിന്നു കഴിച്ചില്ല, ഞാൻ കഴിച്ചു. എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ കഴിച്ചു. ഇനി പോണം, മരുന്ന് വാങ്ങിക്കണം.
ടൗണിലേക്കൊന്ന് പോകണം. കണ്ടോ കുട്ടികളൊക്കെ കളിക്കുന്നത്. റോസ് ബാഗിലിടോ. നമ്മൾ ഇറങ്ങി കേട്ടോ. കുടിച്ചോ. ഇതാണ് പാലക്കാടിൻ്റെ ഫുട്ബോൾ കേന്ദ്രമാണ്. പിള്ളേർ കളിക്കുന്ന സ്റ്റേഡിയമാണത്. കണ്ടോ? ഇതല്ലേ ഏതാ നോക്കട്ടെ. ചിക്കൻ സൂപ്പ്. അപ്പോൾ 45, നമ്മുടെ ഇവിടെ 25 രൂപ അല്ലേ. വലിയ നോക്കും. ഭയങ്കര പേടിയാണ് മിന്നൂര്. മിന്നു ഷാളുകൾ നോക്കുതാ. നീ എടുത്ത അതേ ഷാൾ ഇതാ. മിന്നു നിന്റെ അതേ ഷാള് മറന്നു വെച്ചല്ലോ. അയ്യോ എന്നെ വലിച്ചോണ്ട് വീഴ്ത്തിയിടാതെ. ഇന്ന് ബുധനാഴ്ചയാണല്ലേ. ബുധനാഴ്ച ബിഗ് ബസാറിൽ വന്ന നല്ല ഓഫറാണ്. ഞങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ട് വന്നല്ല, ഹോസ്പിറ്റലിലേക്ക് വന്നാണ്. വൈഡാണ് അതിൻ്റെ കഴുത്ത്. ഉണ്ടോ? വേണമെങ്കിൽ എടുത്താൽ മതി. വേണ്ട. മൾട്ടിപർപ്പസ് മഗ്ഗാണ്. ബീങ്കളില്ല പറയാം. ടോയ്സ് നോക്കി നടക്കുക. റെഡ്മിക്ക് ഇത് നന്നായിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അതെ, ഈ വലിയ കടകളിൽ വന്നാൽ കൈ ഉണ്ടാവില്ല ഒന്നിനും. നന്നായിട്ടുണ്ട് അല്ലേ. എല്ലാം എടുത്താ
ടെഡി ബിയർ എടുത്താ എന്ത് സാധനം കുഞ്ഞാവേ വാ. ഞങ്ങള് പാലക്കാട് പോകുമ്പോ ഇവരെ ആക്കിട്ട് പോണത് എങ്ങനെയാണ്? അതാ ഒരു ഗിഫ്റ്റ് വാങ്ങിട്ട് വന്നാണ് റെഡ്മിക്ക്. അതാ പൂച്ചേ ഇവിടെ കൊണ്ട് വെച്ചിട്ട് കേറ് കയ്യില് വാ മകം വാടി. അമ്മ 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 എന്തൊക്കെയാ നീ കണ്ടി പേടിക്കുന്നു നോക്കവൻ. എവിടെ പൂച്ച? ഇതാ ഒരു ഉമ്മ കൊടുക്ക്. ഒരു ഉമ്മ കൊക്കടി. ഒരു ഉമ്മ കൊക്കടി. ഒരു ഉമ്മ കൊക്കടി. ഒരു ഉമ്മ കൊക്ക്. അമ്മ ഇല്ലപ്പോ തൊടാൻ പേടി. ഓടി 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 ഒരു ഉമ്മ കൊക്ക്. ഒരു ഉമ്മ കൊക്ക്. ഒരു ഉമ്മ കൊക്കടി. ഒരു ഉമ്മ കൊക്ക്. ഇവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കളിക്കാൻ വേണ്ടി വാങ്ങിട്ട് വന്നാണ്. പിന്നെ ഇതേ ഇതിന്റെ പ്രൈസ് കണ്ടോ? ചുത്തുമണി ഡാ എന്താ മിണ്ടാത്ത? മുത്തേ വാടാ. നീ ഇനി ചെല്ലി. ഞാൻ വാങ്ങിട്ട് വന്നിക്കണ്. മിണ്ടാട് നിക്കണു. മിന്നു മിണ്ടാട് നിക്കണ. മിന്നു ആള് നോക്ക്. ഇതേ ചാടി വന്നു. പേടിയില്ലാട്ടാ. നിനക്ക് കളിക്കാനല്ലേ വാങ്ങിട്ട് വന്ന്? നിനക്ക് കളിക്കാനല്ലേ വാങ്ങിട്ട് വന്ന്? നീ എവിടെച്ചാണ് അവൻ്റെ ഓടി മാറുന്നു? ഇതാ ഇതാ കിടക്കാനാണ് ഇങ്ങനെ. അയ്യോ എനിക്ക് വേണ്ടപ്പോ. എന്റെ അനിയടെ ഓടി മാറണോ? ഇങ്ങോട്ട് ചോത്തേ. ഒരു ഉമ്മ കൊടുക്ക്. അമ്മ എനിക്ക് വയ്യപ്പാ. ഒരു കാസറോള് മേടിച്ചു. നെല്ലിക്ക. കുഞ്ഞാവേ റെഡ്മി എമ്മിക്കുട്ടി. അവൻ ബാഗിന്റെ ഉള്ളിലൊക്കെ തിരയുണ്ട്. എന്താ ഉള്ളത് നോക്കണ്ട്. ഓറഞ്ച് വാങ്ങിയിട്ടുണ്ട്. പഴം വാങ്ങിയിട്ടുണ്ട്. പഴം എടുത്തു കൊടുക്ക്. ഇന്ന് ബുധനാഴ്ചത്തെ സ്പെഷ്യൽ ഓഫറാണല്ലേ പിന്നെ ഇതും കൂടെ 500 രൂപ കണ്ടോ? ഇത് കണ്ടോടി പെണ്ണേ. കഴിച്ചു. ചോക്ലേറ്റ് ഒന്നും കൊടുക്കണ്ട അവർക്കൊക്കെ നാച്ചുറൽ ഫുഡ് കൊടുക്കാൻ എന്നെ എടുത്ത്. കഴിച്ചോ? വേണ്ട. സൊസൈറ്റി അടിക്കോടാ. നമ്മള് മിക്കിന്റെ കൂടെ കാച്ചപ്പോണല്ലോ. പേച്ച പറ്റില്ല. നിങ്ങക്ക് പേച്ച പറ്റില്ല. ഒരു മൂത്ത്. ഇത് സത്യത്തിൽ എനിക്ക് വാങ്ങിച്ചാണോ റെഡ്മിക്ക് വാങ്ങിച്ചാണോ? ഒരു മിക്കി ഇടമാ. എന്നോട് പേടിയില്ല അല്ലേ? പപ്പായ വേണോ? ബുദ്ധിയില്ലാത്തതിന്റെ പേടി ഉണ്ടാവില്ല. പിന്നെ എന്തോ നല്ല വീടാണല്ലോ.
പോടി പറ. ഞാനേ നിന്നെ പോടി പറയാൻ പറയില്ലേ, അത് പഠിച്ചു വെച്ചിരിക്കുന്നു കാണാൻ. ചാൻസ് കിട്ടിയില്ല. ഇതൊക്കെ ഓഫറാണ് കേട്ടോ. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ഓടി ഓടി